ഏകദേശം 11 മണിയോട് കൂടിയാണ് ഞങ്ങൾ മൈസൂരിൽ നിന്ന് ഇറങ്ങിയത്. നല്ല മഴയുണ്ടായിരുന്നുകൊണ്ട് നിർത്തിയിട്ടാണ് പോയത്. ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ സ്റ്റക്കായിപ്പോയി. ബാംഗ്ലൂർക്കുള്ള റൂട്ട് ഭയങ്കര തിരക്കേറിയ റൂട്ടാണ്. മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർക്കുള്ള റൂട്ട് എല്ലാവർക്കും അറിയാമല്ലോ, ഭയങ്കര തിരക്കേറിയ റൂട്ടാണ്. കൂടെ മഴയുമായപ്പോൾ ഞങ്ങൾ നല്ല ഡിലേ ആയി. ഏകദേശം 6 മണിയോടെ ഞങ്ങൾ റൂമിലെത്തി. ശേഷം ഞങ്ങൾ രാത്രി ബൈക്ക് എടുത്ത് നൈറ്റ് ഔട്ടിന് വേണ്ടി ഇറങ്ങിയതാണ്. ബാംഗ്ലൂരിൽ നൈറ്റ് ഭയങ്കര പ്രത്യേകതയുള്ള നൈറ്റാണ്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ഔട്ടിങ്ങിനൊന്നും സൈറ്റ് സീയിങ്ങിനൊക്കെ ഇറങ്ങുന്നത് രാത്രിയാണ്. പകലും അത്യാവശ്യം ഉണ്ട്, പക്ഷേ രാത്രിക്കുള്ളൊരു പ്രത്യേകത വളരെ വലുതാണ്. ഞങ്ങൾ ആദ്യം തന്നെ പോയത് ബ്രിഗേഡ് റോഡിലാണ്. ബാംഗ്ലൂരിലെ ഒരു വൺ ഓഫ് ദി പോഷ് ഏരിയയാണ് ബ്രിഗേഡ് റോഡ്. ഒരു ഷോപ്പിംഗ് പർച്ചേസ് ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്കിവിടെ പലതരത്തിലുള്ള കടകളെല്ലാം കാണാൻ പറ്റും. ബ്രാൻഡഡ് ഷോപ്പുകളാണെങ്കിലും അതോ സാധാ നമുക്ക് വില കുറച്ച് വാങ്ങാൻ പറ്റിയ ജീൻസ്, ടീഷർട്ട് അങ്ങനത്തെ ഷോപ്പുകളാണെങ്കിലും ഒരുപാട് ഉണ്ട് ഇവിടെ. അടുത്തത് ഞങ്ങൾ ചൂസ് ചെയ്ത ലൊക്കേഷൻ ഫോറം മാളാണ്. ഫോറം മാൾ ബാംഗ്ലൂർ ഭയങ്കര ഫേമസ് ആയ മാളാണ്. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി പോയി. അടുത്ത ദിവസം വേറെ 2-3 സ്ഥലങ്ങൾ കവർ ചെയ്യാനുള്ളതുകൊണ്ട് ഇന്ന് ഫോറം മാൾ കണ്ടു തീർക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഷോപ്സൊക്കെ ക്ലോസ് ആയിരുന്നു, ആളുകളൊക്കെ കുറവായിരുന്നു. ഒന്ന് കയറി കറങ്ങി കണ്ട് ഞങ്ങൾ റൂമിലോട്ട് തിരിച്ചു.